നമസ്കാരം. 4-ാം നൂറ്റാണ്ടിൽ ഈജിപ്ഷ്യൻ മരുപ്രദേശത്തെ ഒരു സന്യാസ മഠത്തിൻ്റെ അധിപനായിരുന്നു പണ്ഡിതനായ അനസ്തേഷ്യസ്. ഒരിക്കൽ ആ മഠത്തിലേക്ക് യുവാവായി ഒരു സന്യാസി അതിഥിയായി എത്തുന്നു. മഠത്തിൻ്റെ ഗ്രന്ഥശാലയിൽ ധാരാളം അപൂർവമായ ഗ്രന്ഥങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയ യുവ സന്യാസി അവിടെ സന്ദർശനം നടത്തുന്നു. അവിടെ നിന്ന് ഏറ്റവും അപൂർവവും വിലപിടിപ്പുള്ളതുമായ ബൈബിളിൻ്റെ ഒരു കോപ്പി ഈ യുവ സന്യാസി രഹസ്യമായി കൈവശപ്പെടുത്തുന്നു. ഈ അപൂർവ ഗ്രന്ഥം നഷ്ടപ്പെട്ട അന്ന് തന്നെ മഠത്തിലുള്ളവർക്ക് മനസ്സിലാകുന്നു നഷ്ടപ്പെട്ടെന്നും അത് കൊണ്ടുപോയതാരാണെന്നും. പക്ഷേ മഠാധിപനായ അനസ്തേഷ്യസ് ആളെ പുറകെ വിട്ട് സന്യാസിയിൽ നിന്ന് ഇത് വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നില്ല. യുവ സന്യാസിയാകട്ടെ, ഈ അപൂർവ ഗ്രന്ഥത്തിന് മാർക്കറ്റിൽ നല്ല വിലയുണ്ട് എന്നറിഞ്ഞ് അപൂർവ ഗ്രന്ഥങ്ങൾ ശേഖരിക്കുന്ന ഒരു ധനികനെ സമീപിച്ച് ഇതിന് വിലയിടുവാൻ ആവശ്യപ്പെടുന്നു. ധനികനാവട്ടെ ഈ ഗ്രന്ഥവുമായി യഥാർത്ഥ വിലയറിയാൻ വേണ്ടി എത്തുന്നത് മഠാധിപനായ അനസ്തേഷ്യസിൻ്റെ അടുത്താണ്. അനസ്തേഷ്യസ് ഗ്രന്ഥം തിരിച്ചറിയുന്നെങ്കിലും ഇതിന് ഉചിതമായ വിലയിട്ട് കൊടുത്തു വിടുകയാണ്. പിറ്റേ ദിവസം തന്നെ ധനികൻ പറയുന്നു, ഇതിന് ഞാൻ വിലയിട്ടു, ഞാൻ വിലയിടിയിച്ചത് പണ്ഡിതനായ അനസ്തേഷ്യസിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടാണ്. യുവസന്യാസി ഞെട്ടിപ്പോയി. അദ്ദേഹം ആ ഗ്രന്ഥം അപ്പോൾ തന്നെ തിരികെ വാങ്ങി ഓടി മഠാധിപൻ്റെ അടുത്തെത്തി ആ കാൽക്കൽ വീണ് ഗ്രന്ഥം തിരികെ ഏൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അനസ്തേഷ്യസ് പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളതെനിക്ക് തിരികെ തരേണ്ട, നിങ്ങളെടുത്തോളൂ, നിങ്ങൾക്കതിൽ താല്പര്യമുണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ ഞാനത് നിങ്ങൾക്ക് തരണമെന്ന് ഉദ്ദേശിച്ചതാണ്. പക്ഷേ വീണ്ടും കരഞ്ഞുകൊണ്ട് യുവ സന്യാസി പറയുകയാണ്, അങ്ങ് ഇത് തിരികെ വാങ്ങണം. ഇനിയുള്ള കാലം ഈ ആശ്രമത്തിൽ അങ്ങയുടെ കീഴിൽ താമസിച്ച് വിവേകം അഭ്യസിക്കാൻ എനിക്ക് അവസരം തരിക കൂടി വേണം. പിന്നീടുള്ള കാലം യുവ സന്യാസി ആ ആശ്രമത്തിൽ താമസിച്ച് പണ്ഡിതനും വിശുദ്ധനുമായ അനസ്തേഷ്യസിൻ്റെ ശിഷ്യനായി കഴിഞ്ഞു എന്നാണ് ചരിത്രം പറയുന്നത്. പ്രിയമുള്ളവരെ, പകയ്ക്കും പ്രതികാരത്തിനും വൈരാഗ്യത്തിനും ശിക്ഷണ നടപടികൾക്കുമൊക്കെ അപ്പുറം ഹൃദയത്തിൻ്റെ ലോകത്തിൽ പല കാര്യങ്ങളുമുണ്ട് എന്നല്ലേ ഈ സംഭവം വ്യക്തമാക്കുന്നത്? എല്ലാത്തിൻ്റെയും അവസാനം ശിക്ഷാ നടപടികളാണോ അതോ പകയും വൈരാഗ്യബുദ്ധിയുമാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.